ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നാടൻ ബീഫ് കറി ഞൊടിയിടയിൽ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, സവോള നന്നായി വഴന്നു. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നത് ചേർക്കാം. ചൂടാക്കിയെടുത്ത പൊടികൾ ചേർക്കുന്നു.
കഴുകി വെച്ച ഇറച്ചി ചേർത്ത് നന്നായി ഇളക്കുന്നു. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നു. നന്നായി ഇളക്കി ഇനി ഒട്ടും വെള്ളം ചേർക്കാതെ ചെറിയ തീയിൽ വെന്തെടുക്കുന്നു. അപ്പൊ നമ്മുടെ നാടൻ പോത്ത് ഫ്രൈ റെഡി. ഇനി ഒരല്പം കുരുമുളകും പൊടിയും കൂടെ അങ്ങ് വെതറി നന്നായി ഇളക്കി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നാന്തര ടേസ്റ്റാണ്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നന്നായി ഫ്രൈ ചെയ്തെടുത്ത പോത്ത് ഫ്രൈ റെഡി.